ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ ഏറ്റവും അധികം സ്നേഹിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനം 34:18 പറയുന്നു, ഹൃദയം തകർന്നവർക്ക് കർത്താവ് സമീപസ്ഥരാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. സ്നേഹമുള്ളവരെ, ഈ വചനത്തിന്റെ അനന്ത ശക്തി നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ അനുഭവിക്കുന്ന പല നിമിഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് 19 വയസ്സിൽ വിവാഹിതയായി 23 വയസ്സില് ഭർത്താവിന്റെ അകാല മരണത്തിൽ വിധവയായി തീർന്ന ഒരു മകൻ, 80 ദിവസവും 2.5 വയസ്സുമുള്ള കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് ആശ്വാസ ദൈവാനുഭവ ധ്യാനത്തിലേക്ക് കടന്നു വന്നത് ഇന്നും ഞാൻ ഓർക്കുന്നു. പറക്കമുട്ടാത്ത ഈ കുഞ്ഞുങ്ങളെ ഇനി എന്തു ചെയ്യും, ഇവരെ എങ്ങനെ വളർത്തുമെന്ന് വിഷമിച്ച് സങ്കടപ്പെട്ട് ജീവിതത്തിൽ തകർച്ചയിലൂടെ കടന്നു വന്ന ആ മകള് ആ ധ്യാനത്തില് അവൾ മനസ്സിലാക്കി, ഹൃദയം തകർന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് സംരക്ഷിക്കും. സ്നേഹമുള്ളവരെ, ആ ധ്യാനം കഴിഞ്ഞ് അവൾ വീട്ടിലേക്ക് പോയത് ഉറച്ച കാൽവെപ്പോടെയായിരുന്നു. തന്റെ ജീവിതത്തിന് ഒരു പ്രത്യാശയുടെ അനുഭവം അവൾ നേടിയെടുത്തു. ഇന്ന് ആശ്വാസ ശുശ്രൂഷയുടെ ഒരു വലിയൊരു പ്രവർത്തകയായി അവൾ മാറിയിരിക്കുകയാണ്. വീടുകൾ കയറി ഇറങ്ങി ഇതുപോലെ ആകസ്മികമായ മരണത്തിൽപ്പെട്ടവരെ ആശ്വസിപ്പിക്കാനായിട്ട് ആ മകൾ ഇന്ന് ശ്രദ്ധിക്കും. സ്നേഹമുള്ളവരെ, പലപ്പോഴും ഒരു സങ്കടങ്ങളുടെ പെരുമഴക്കാലം വരുമ്പോൾ നമ്മൾ ആകെ തകർന്നു പോകും. ഈ സങ്കടങ്ങളുടെ ആഴക്കടലിൽപ്പെട്ട് മുങ്ങിപ്പോകുമോ എന്ന് ചിലപ്പോഴൊക്കെ നമ്മിൽ പലർക്കും തോന്നും. ഒന്ന് ഓർക്കണം പ്രിയപ്പെട്ടവരെ, നമ്മൾ സങ്കടപ്പെടുമ്പോൾ നമ്മുടെ കണ്ണുനീരൊപ്പാൻ ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ ചാരയുണ്ട്. നമ്മൾ ഒറ്റപ്പെടുമ്പോൾ നമ്മെ ചേർത്ത് പിടിക്കാൻ ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ തളർന്നിരിക്കുമ്പോൾ ബലം പകരാൻ ഒരു ദൈവം നമ്മുടെ. സ്നേഹമുള്ളവരെ, ആ ദൈവത്തിന്റെ അനന്ത സ്നേഹം തിരിച്ചറിയാനായിട്ട് നമുക്ക് ആകട്ടെ. ഹല്ലേലൂയ. യേശുവിന്റെ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കുമ്പോൾ നമ്മുടെ സകലങ്ങൾക്ക് അതിനെ സൗഭാഗ്യമാക്കി മാറ്റാനായിട്ട് നമുക്ക് കഴിയും. കർത്താവ് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല, ഇതാണ് വഴി, ഇതിനെ പോവുക. നമ്മുടെ ജീവിതത്തില് ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ പലപ്പോഴും കഴിഞ്ഞുപോയ നമ്മുടെ വേദനകളുടെ നിമിഷങ്ങളൊക്കെ നമ്മള് ഇപ്പോൾ ഓർക്കുന്ന പോലും ഉണ്ടാവില്ല. ഒന്ന് ഓർത്തു നോക്കുക, നമ്മൾ ആദ്യമായിട്ട് നടക്കാൻ പഠിച്ചപ്പോഴേ എന്താ ഉണ്ടായി. പലപ്പോഴും നമ്മൾ നടക്കാൻ പഠിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ വീണിട്ടുണ്ട്, പക്ഷെ വീണെടുത്ത് നമ്മൾ കിടന്നിട്ടില്ല, അവിടെ നിന്ന് ഉണർന്നെഴുന്നേറ്റ് വീണ്ടും നടന്നു. ഇന്ന് നമ്മൾ നടക്കുമ്പോൾ പണ്ട് വീണ കാര്യം നമ്മൾ ചിന്തിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ഇത് തന്നെ നമുക്കൊരു ജീവിതകാലമാകണം. നമ്മുടെ ജീവിതത്തില് തകർച്ചകൾ കഴിഞ്ഞ ജീവിതങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം, സഹനങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, പക്ഷേ അതിൽ നിന്ന് ഉണർന്നെഴുന്നേൽക്കണം. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു രാത്രിയും പുലരാതിരുന്നിട്ടില്ല, ഇതും കടന്നുപോകുമെന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ. കർത്താവ് നമ്മുടെ കൈ പിടിക്കാനുണ്ടെങ്കിൽ അവിടുന്ന് നമ്മെ വഴി നടത്തി ലക്ഷ്യസ്ഥാനത്തേക്ക്. കർത്താവേ, ഒരു ഇടയനാകുന്നു, എനിക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്ന് സങ്കീർത്തകൻ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിന് ചേർത്ത് പിടിക്കാൻ വേണ്ടി. നമ്മുടെയൊക്കെ ജീവിതത്തിന് സഹനം വരുമ്പോൾ, വിഷമം വരുമ്പോൾ നമ്മൾ എവിടെയിരിക്കാൻ ഓടുന്നത്? കർത്താവിന്റെ അടുക്കിലേക്കാണ്. അവിടുന്ന് ചേർത്ത് പിടിക്കാനായിട്ട് കൈ നീക്കുമ്പോൾ, കൈ ഉയർത്തുമ്പോൾ ആ കൈവെള്ളയുടെ അടുക്കിലേക്ക് നമുക്ക് ചേർന്നിരിക്കാൻ പറ്റുന്നുണ്ടോ? സ്നേഹമുള്ളവരെ, നമുക്കൊന്നോർത്തു നോക്കാം, കർത്താവിന്റെ സ്നേഹം നമ്മുടെ ജീവിതത്തിന്റെ തകർച്ചകൾ വരുമ്പോഴും
ആ സ്നേഹത്തിൽ നിന്ന് നമ്മൾ മാറിപ്പോകരുത്. ഈശോയുടെ തിരുഹൃദയത്തില് അഭയം നൽകാനായിട്ട് ആ തിരുഹൃദയം നമുക്കായി തുറന്നു വെച്ചിട്ടുണ്ട്. ഹൃദയം തകർന്നവർക്ക് കർത്താവ് സമീപസ്ഥലം, മനമുരുകിയവരെ അവിടെ ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കരുണിവാനായ കർത്താവെ, പലപ്പോഴും ജീവിതത്തിന്റെ സഹനങ്ങളിൽ പെട്ട് ഞങ്ങൾ തളർന്നു പോകുമ്പോൾ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമിക്കുന്നുണ്ട്. ഞങ്ങളെ താങ്ങാനായിട്ട് അങ്ങ് അടുത്തു വരും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും ദുഃഖങ്ങളിൽ സഹനങ്ങളിൽ നിന്റെ കുരിശോട് ചേർത്തു വയ്ക്കും. എല്ലാ കുടുംബങ്ങളെയും വിശുദ്ധീകരിക്കാൻ കൃപയുണ്ടാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കും. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.